ഇത് കണ്ട നമ്മുടെ വസീമിന്റെ മേലിട്ടത് എത്ര ഉറുപ്പിന്റെ പൂവാന്നറിയാം. ഏകദേശം 9000 പൂവ് പെട്ടിട്ടുണ്ട്. വസീം ഭായ് ഹായ് പോലും. തൊട്ടപ്പുറത്തായിട്ട് എന്നെ പെണ്ണും സെയിം ഡ്രസ് ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിക്കാഹ് കാര്യങ്ങൾ കഴിഞ്ഞ് എല്ലാവരെയും ഈ എന്റെ മോനെ ഇവിടുത്തെ കല്യാണത്തിന്റെ ലുക്ക് നോക്ക് നിങ്ങൾ. നമ്മളെ വസീം ഭായി ഇറങ്ങി വരുന്നത് കണ്ട ഫുള്ള് ഫ്ലവർ തോട്ടാണ് കേട്ടത് കാണുന്നത്. എന്താ ഇപ്പൊ ഞാൻ ഫസ്റ്റ് ഫുള്ള് സ്റ്റാർട്ടർ വന്നിട്ടുണ്ട് കേട്ടോ. ഹായ് ഗൈസ്, നമ്മൾ വസീം ഭായിന്റെ കല്യാണമാണ്. ഹൽദി വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കാണാത്തവർ തീർച്ചയായിട്ടും കാണാം. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിരിച്ച് ചിരിച്ച് ചാവട്ടും. ഇവിടുത്തൊക്കെ ഓരോ ചടങ്ങുകളും മുംബൈയിലെ ഓരോ ചടങ്ങുകളും കല്യാണമൊക്കെ എങ്ങനെയാണ് ഇവർ ഇതാക്കുന്നത്. അപ്പോൾ ഇന്ന് നിക്കാഹിൻ്റെ ദിവസമാണ്, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിക്കാഹ് വൈകുന്നേരമാണ്, ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ നേരെ പോകട്ടോ. അണ്ടോ, ഇവിടുത്തെ പെണ്ണിൻ്റെ ടീം വന്നാണ്ടോ, ഫുള്ള് MG ക്രെറ്റ വണ്ടിയൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടാണ് വന്നത്. ചെക്കന് ഹാളിലേക്ക് വരുന്നതിന് മുന്നായിട്ട് ഇവിടെ പടക്കം പൊട്ടിക്കിട്ടോ. നടു റോട്ടിലിട്ട് പൊട്ടിക്കാണ്, ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഇവിടെ ആർക്കും ഒന്നും പറയാനില്ല. കുറെ ആൾക്കാർ സൈഡിൽ കൂടെ അങ്ങ് പോകുന്നുണ്ട്. വരുന്നട്ടോ നമ്മളെ ചെക്കൻ. നമ്മളെ ചെക്ക എന്താ വരുന്ന നോക്ക്. വസീം ഭായിന്റെ ലുക്ക് കണ്ടോ നിങ്ങള്. നമ്മളെ ചെക്കൻ ഇത് ഇറങ്ങണ പൊന്നെ. എന്റെ പൊന്നെ, എന്റെ പൊന്നെ, ചിരി വന്നിട്ടില്ലേ. മോനെ വസീം ഭായ് ആയി പോലോ. അസലം എങ്ങണ്ട്? അല്ല, അവിടെ ഒരു ചെമ്പട്ടിയിൽ ഉണ്ടപ്പോളാ. ഞാൻ വിചാരിച്ച് ഭാര്യ അറിയാണ്ടായിരിക്കുന്ന. ഏയ് വസീം ഭായ് ആയി പോലോ. വലൈക്കും അസ്സലാം. കണ്ടോ ലുക്ക് കണ്ടില്ലേ നിങ്ങള്. നേരത്തെ അവിടെ സ്റ്റേജ് സ്റ്റേജ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങള്. ഇവിടെ ഒരു ഭാഗത്ത് പെണ്ണിൻ്റെത്, ഒരു ഭാഗത്ത് ചെക്കൻ കേട്ടോ. ഇവിടെ ഇപ്പോൾ വസീം ഭായി ലാസം ചൂടായിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ക്യാമറ കാരണം മിസ്സിംഗ് ആണ്. ഏഹേ, ഇതൊക്കെ എന്താ നോക്ക് ബാക്ക് നോക്ക്. വെള്ളം കുടിക്കുന്നു നീര്. ഇപ്പൊ നേരത്തെ പറഞ്ഞു അരന്റെ അവിടെ തേങ്ങ വെക്കണെന്ന്, അത് ഇവിടെ കാണുന്നില്ല. ട്രഡീഷണൽ ആട്ടോ, നല്ല ജ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ നമ്മളെ വസീം ഭായിന്റെ മേലിട്ടത് എത്ര ഉറുപ്പിന്റെ പൂവാന്നറിയാം. ഏകദേശം 9000 പൂവ് പെട്ടിട്ടുണ്ട് വസീം ഭായി. സംഭവം എന്താണെന്ന് വെച്ചാല്,
അവന്റെ ഡ്രസ് മറ്റേ കുപ്പായത്തിന് അത്ര അങ്ങനെ പെണ്ണ് വരുന്നുണ്ട്, പെണ്ണിന്റെ പിന്നി മുഖമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അല്ലേ അസ്ലമ്മ, പെണ്ണിന്റെ പിന്നി മുഖമൊക്കെ കാണുന്നുണ്ട്. ഏ ഓള് കരഞ്ഞും കൊണ്ടൊക്കെ വരുന്ന, എന്തൊക്കെ സ്വീറ്റ് ഗോൾഡ് ഒക്കെ ആണെന്ന് തോന്നുന്നുട്ടോ കൈമലുള്ളത്. ഈ ബോക്സിലുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആനാണ് കേട്ടോ. അപ്പോൾ ഖുർആൻ ആയിട്ടാണ് വരുന്നത്, മഹറായിട്ട്. ഇവിടെ നമ്മളെ നാട്ടിലത്തെമാർ ഓവർ ഗോൾഡോ കാര്യങ്ങളോ ഒന്നും ഇവർ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ടോ ഇവിടെ ശരീരത്തിലുള്ള ആ ഒരു കുറച്ച് ഗോൾഡുകളും ഇവരെല്ലാവരും എന്താ പറയുക, മഹാരാഷ്ട്രയിലും രാജസ്ഥാനും ഗുജറാത്തും ഒക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് അത്ര വാല്യൂ കൽപ്പിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എന്താന്ന് വെച്ചാൽ ഖുർആനാണ് ഉള്ളത്. പിന്നെ അതാ സ്വീറ്റ്സ് ഒക്കെ ആയിട്ട് അവർ വരുന്നുണ്ട്. എന്തൊക്കെ പെട്ടി സാധനങ്ങളൊക്കെ ആയിട്ടാ വരുന്നത്. ഫുള്ള് നോക്കി ഒരു വരുന്ന് നോക്കി ഇവിടെ ഇമാം എത്തിയിട്ടുണ്ട് നിക്കാവിനുള്ള, നിക്കാവ് കഴിക്കാനായിട്ട്. നമ്മുടെ നാട്ടിലത്തെമാര് ഉപ്പൻ്റെ ആവശ്യമില്ല. ഇവിടുത്തെ പള്ളിയിലുള്ള ഉസ്താദാണ് ഉണ്ടാവും കേട്ടോ. ഇവിടുത്തെ ഒരു എന്താ പറയാ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എഴുതി നമുക്ക്. ഇതൊക്കെ പെണ്ണിൻ്റെ ഫാമിലിയാണ് കേട്ടോ. പക്ഷേ അവരുണ്ടാവുന്നല്ലാതെ കൈ കൊടുക്കുന്ന ഒക്കെ വരാണ്. അതെ, കുറച്ച് സ്ത്രീകൾ നല്ല മേക്കപ്പ് യൂസ് ചെയ്തിട്ട് നമ്മളെ നാട്ടിൽത്തേനൊക്കെ എക്സ്ട്രീം ലെവലാണ്. എല്ലാവരും എന്താ പറയുക, ഡ്രസ്സ് ഇട്ടതിനെക്കാട്ടും കൂടുതൽ 3000-4000 ആയിട്ട് എന്താ പറയുക മേക്കപ്പ് കാര്യങ്ങളെ ചെയ്ത്. അതുപോലെ തന്നെ ഇവിടുത്തെ കാറ്ററിംഗ് സർവീസിനൊക്കെ ചെറിയ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. 15 വയസ്സായതും 14 വയസ്സൊക്കെ ആയപ്പോൾ ചെറിയ ചെറിയ പെൺകുട്ടികളൊക്കെ ഇവിടെ കാറ്ററിംഗ് സർവീസിനുണ്ട്. അതുപോലെ തന്നെ താങ്ക് യു. അപ്പൊ വസീംഭായ് പേരെഴുതി ഒപ്പിടുന്നു. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ട് പെണ്ണിന്റെ ഭാഗത്തേക്കും പോട്ടെ. നിക്കാ ചടങ്ങ് കാര്യങ്ങൾ തുടങ്ങും. അപ്പോൾ തന്നെ നിക്കായ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ ഉസ്താദ് ദുആ ചെയ്യാണ്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ അടുത്തേക്കും പോയിട്ട് അവർ ഒപ്പിടും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് മൊത്തത്തിൽ എല്ലാവരും ദുആ ചെയ്ത്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഈ ഒരു ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയക്കൂട്ടോ. അയച്ചിട്ട് ഈ ഒരു പൂവ് നിക്കായന് മാത്രമാണ് ഇവർ യൂസ് ചെയ്യുന്നത്. നിക്കാ കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് നല്ല മധുരമുള്ള ജ്യൂസ് കൊടുക്കും. അത് കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഹഗ് ചെയ്യണ്ടോ. ഇവിടെ ഹാളിലുള്ള ഒട്ടുമിക്ക എല്ലാവരും ഹഗ് ചെയ്യണം. അത് ഇവിടുത്തെ ഒരു മെയിൻ ഒരു പ്രത്യേകത ആണ്. അപ്പോൾ അത് എനിക്ക് ഒരു മെയിൻ ഒരു പണിയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇവർ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് വസീംഭായ് ഇതാ ഇനി സ്റ്റേജിലേക്ക് പോവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ അവളും ഡ്രസ്സ് ആ പൂവ് കാര്യങ്ങളൊക്കെ അയച്ചു വെച്ചിട്ട് അവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ പൊറാട്ട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല കഴിക്കാൻ പറ്റും, നല്ല ചെറിയ പൊറാട്ട ആണ് കേട്ടോ. പിന്നെ ഞാനങ്ങനെ കിച്ചണിലെത്തിയിട്ട് ഇവിടെ എന്തൊക്കെ ഫുഡാണ് ഉണ്ടാക്കുന്നത് നോക്കുന്നോ. അപ്പോൾ 4-5 ടൈപ്പ് ഓഫ് സ്റ്റാർട്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ കൂടുതലും മീൻ ഐറ്റംസ് ഉണ്ട്, പിന്നെ മട്ടൻ ചിക്കൻ എല്ലാ ഐറ്റംസും ഫുഡും കാര്യങ്ങളുണ്ട്. നമുക്ക് കഴിക്കണം, അപ്പോൾ കഴിക്കാൻ സമയമായിട്ടില്ല. നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കഴിക്കാം. അപ്പോൾ ഞാൻ നേരെ അവിടുത്തെ ഫുഡ് ഐറ്റംസ് കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പ്ലേറ്റ് വരുന്ന ഇങ്ങനെ കവറിലൊക്കെ ആക്കിട്ട് പ്ലേറ്റ് വരുന്നു. ഇതെന്താ ഫുള്ള് സ്റ്റാർട്ടർ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കേ.